ഡിയർ സ്റ്റുഡൻസ്, ഗുഡ് മോർണിംഗ്. ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്ന സബ്ജക്റ്റ് നേച്ചർ ഓഫ് മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റ്, അതേപോലെ ഇമ്പോർട്ടൻസ് ഓഫ് മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റ് ഓർ എക്സിക്യൂട്ടീവ് ഡെവലപ്മെൻറ്റ്. ഓക്കെ, ഞങ്ങൾക്കറിയാം മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റിൻ്റെ വേറെ വേർഡാണ് എന്ത്, എക്സിക്യൂട്ടീവ് ഡെവലപ്മെൻറ്റ്. രണ്ടും ഒന്ന് തന്നെയാണ്. ഓക്കെ, അപ്പോൾ എന്താണ് മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റിൻ്റെ സ്വഭാവങ്ങൾ, ഫീച്ചേഴ്സ് എന്താണ്, അല്ലെങ്കിൽ അതിൻ്റെ നേച്ചർ, അല്ലെങ്കിൽ അതിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ഈ ഫീച്ചർ അല്ലെങ്കിൽ ക്യാരക്ടറിസ്റ്റിക്സ്, നേച്ചർ എന്നൊക്കെ പറയുമ്പം അതിൽ വരുന്നത് നമ്മൾ ആ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റിൻ്റെ മൊത്തത്തിലുള്ള സ്വഭാവമാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഒരു കാര്യത്തിൻ്റെ നേച്ചറോ അല്ലെങ്കിൽ അതിൻ്റെ ഫീച്ചേഴ്സ് രണ്ടും ഒന്ന് തന്നെയാണ് ഒക്കെ പറയുന്ന സമയത്ത് അതിലെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും എല്ലാം വരും. ഓക്കെ, അതാണ് യഥാർത്ഥത്തിൽ പിന്നെ നേച്ചർ എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്താണോ ആ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റ്, എന്തൊക്കെ കാര്യങ്ങളാണോ അതിൽ ഉൾപ്പെട്ടിട്ടുള്ളത്, അത് തന്നെയാണ് മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റിൻ്റെ നേച്ചർ. അപ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാം. പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് നമ്മൾ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റിൻ്റെ നേച്ചറിൽ നമ്മൾ കുറച്ച് കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ഒന്ന്, ഇറ്റ് ഈസ് എൻ എഡ്യൂക്കേഷണൽ പ്രോസസ്സ്. മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഒരു എഡ്യൂക്കേഷണൽ പ്രോസസ്സാണെന്നാണ് പറഞ്ഞത്. അതായത് മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ പറയുന്നൊരു പോയിൻ്റ്, മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റ് ഒരു എഡ്യൂക്കേഷണൽ പ്രോസസ്സാണെന്ന് പറഞ്ഞാൽ അത് വെറും ഒരു ഇങ്ങനെ നമ്മൾ ക്ലാസ് കേൾക്കുന്നത് പോലെ, ഒരു ലെക്ചർ എടുക്കുന്നത് പോലെ, അല്ലെങ്കിൽ ഒരു കോൺഫറൻസ് നടത്തുന്നത് പോലെ, അല്ലെങ്കിൽ എന്താണ് നമ്മളൊരു കോഴ്സ് ഇങ്ങനെ കൊടുക്കുന്ന പോലെ, ഒരു സബ്ജക്റ്റിനെ കുറിച്ച് ഒരു കോഴ്സ് കൊടുക്കുന്നത് പോലെ ഉള്ളൊരു കാര്യം മാത്രമല്ല. അതിലൂടെ മാത്രം നമുക്ക് കാര്യങ്ങൾ പഠിച്ചെടുക്കാൻ കഴിയില്ല. പക്ഷെ അതിനെക്കാട്ടിലും കൂടുതൽ ഒരു ഡിസിപ്ലിനിലൂടെ, ഒരു സ്ഥാപനത്തിലുള്ള ഒരു ഡിസിപ്ലിനിലൂടെ നമ്മളൊരു സെൽഫ് എഡ്യൂക്കേഷൻ, ഓക്കെ, നമ്മൾ സ്വയമായിട്ട് തന്നെ കാര്യങ്ങൾ പഠിച്ചെടുക്കുന്ന ഒരു പ്രോസസ്സാണ് എന്ത്, നമ്മൾ ഈ ഒരു ടോപ്പ് മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മളൊരു വ്യക്തിയെ വെറും ഒരു ക്ലാസ് എടുക്കുന്നത് പോലെ കാര്യങ്ങൾ പഠിപ്പിക്കുന്നതിലൂടെ അല്ലാതെ മാത്രമല്ല, അവർ ആ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റ് എന്ന പ്രോസസ്സിലൂടെ അവരെങ്ങനെ എന്താ ചെയ്യുന്നത് വെച്ചാൽ, നമ്മൾ അവിടുത്തെ നമ്മുടെ സീനിയറായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ സുപ്പീരിയർ ആയിട്ടുള്ള ആളുകൾ ചെയ്യുന്ന കാര്യങ്ങൾ നോക്കി കണ്ടുകൊണ്ട് അത് കൃത്യമായ രീതിയിൽ ഒബ്സർവ് ചെയ്ത് അതിലൂടെ കിട്ടുന്ന പിന്നെ എക്സ്പീരിയൻസിലൂടെ നമ്മൾ കാര്യങ്ങൾ പഠിച്ചെടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പം മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റിൽ നമ്മൾ ചെയ്യുന്നത് അവർക്ക് കാര്യങ്ങൾ പഠിച്ചെടുക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കണം ഒരു സ്ഥാപനമാകുമ്പോൾ. അപ്പോൾ അവിടെ ഒരു എന്ത് ചെയ്യുള്ളൂ, മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റിൻ്റെ പ്രധാനമായിട്ടുള്ള ഒരു ക്യാരക്ടറായിട്ടുള്ള ആ ഒരു എഡ്യൂക്കേഷണൽ പ്രോസസ്സ് അവിടെ നടക്കുള്ളൂ. ഓക്കെ, രണ്ടാമത്തതും പ്രധാനമായിട്ടുള്ള ഒന്നാണ് ബിഹേവിയറൽ ചേഞ്ചസ്. ഓക്കെ, അത് ഒരു വ്യക്തി ഒരു സ്ഥാപനത്തിലേക്ക് വരുമ്പോൾ ഉള്ള ബിഹേവിയർ ആയിരിക്കില്ല ആ വ്യക്തി കുറച്ച് കാലം ആ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുമ്പോൾ ഉണ്ടാകുക. കാരണം എന്താ, ആ സ്ഥാപനത്തിൻ്റെ ഒരു ഡിസിപ്ലിനും ആ സ്ഥാപനത്തിൻ്റെ ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻസും അവിടുത്തെ പിന്നെ എംപ്ലോയീസുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇടപെടലും അവിടുത്തെ ഓരോ പ്രോഗ്രാംസിലൊക്കെ ഉള്ള നമ്മുടെ പുതിയ എംപ്ലോയീസിൻ്റെ ഒരു പാർട്ടിസിപ്പേഷനൊക്കെ എന്ത് ചെയ്യും, സ്വാഭാവികമായിട്ടും അവരുടെ ക്യാരക്ടറിസിൽ, അവരുടെ ബിഹേവിയറിൽ കാര്യമായിട്ടുള്ള ചേഞ്ചസ് വരുത്തും. അല്ലേ, സ്വാഭാവികമായിട്ടല്ലേ? ഇപ്പം നിങ്ങൾ പിന്നെ നിങ്ങൾക്കറിയാം, നമ്മളൊരു കോളേജിൽ ജോയിൻ ചെയ്യുമ്പോഴുള്ള ഒരു ക്യാരക്ടർ ആവില്ല നമുക്ക് അവരെ കോളേജിൽ നിന്ന് പോകുമ്പോൾ ഉണ്ടാകാം. നമ്മൾ കോളേജിൽ വന്ന അതേ ബിഹേവിയർ തന്നെ, അതേ ഒരു പെരുമാറ്റം തന്നെയാണ് നമുക്കുള്ളത് വെച്ചെങ്കിൽ നമുക്കൊരു ഡെവലപ്മെൻറ്റ് ഉണ്ടായില്ല എന്ന് പറയാം. ആ കോളേജിൽ നമുക്ക് കിട്ടുന്ന ഓരോ ഓപ്പർച്യൂണിറ്റീസിലൂടെയും നമുക്കത് നമ്മുടെ ബിഹേവിയറിനെ നമുക്ക് എന്ത് ചെയ്യാം, ബിഹേവിയറിനെ മോഡൽ ചെയ്ത് ഇങ്ങനെ കൊണ്ടുവരാൻ പറ്റും. അല്ലേ? അടുത്തത് സെൽഫ് ഡെവലപ്മെൻ്റ് ആണ്. ഒരു വ്യക്തിക്ക് സ്വാഭാവികമായിട്ടും സെൽഫ് ഡെവലപ്മെൻറ്റ് ഉണ്ടാകും. മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റ് കൃത്യമായ രീതിയിൽ നടപ്പിലാക്കുന്ന ഒരു സ്ഥാപനമാണെങ്കിൽ ഒരു വ്യക്തിയിൽ എന്തുണ്ടാവും, സെൽഫ് ഡെവലപ്മെൻറ്റ് കൊണ്ടുവരും. ഓക്കെ, അടുത്തത് കണ്ടിന്യൂസ് പ്രോസസ്സാണ്. നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണ്. മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഒരു കണ്ടിന്യൂസ് പ്രോസസ്സാണ്. കാരണം എന്താണ്, ആ സ്ഥാപനം നിലനിൽക്കുന്ന കാലത്തോളം, നമ്മുടെ ബിസിനസ് നിലനിൽക്കുന്ന കാലത്തോളം അവിടെ ഡെവലപ്മെൻറ്റ് ഉണ്ടാകേണ്ടതുണ്ട്. കാരണം ഒരു എംപ്ലോയീസും എപ്പോഴും പൂർണ്ണമായിട്ടും ഒരു ഡെവലപ്ഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പൂർണ്ണമായ ഒരു പെർഫെക്ഷൻ സ്റ്റേജിലേക്ക് ആരും എത്തുന്നില്ലല്ലോ. എപ്പോഴും നമുക്ക് ഡെവലപ്മെൻറ്റ് കിട്ടിക്കൊണ്ടേ ഇരിക്കേണ്ടതുണ്ട്. അപ്പം ട്രെയിനിങ്ങിനെ പോലെയല്ല, ട്രെയിനിങ് ഒരു നിശ്ചിത ഡ്യൂറേഷൻ വരെ ഉണ്ടാവുള്ളൂ. അപ്പം ട്രെയിനിങ് ഒരു ഷോർട്ട് ടേം ആണ്. പക്ഷേ ഡെവലപ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ടുള്ളതായിരിക്കും. ഇപ്പോൾ ഒരു വ്യക്തി എന്താ പറയുക, വെറും ഒരു സെയിൽസ് എക്സിക്യൂട്ടീവായിട്ട് നമ്മുടെ സ്ഥാപനത്തിൽ ജോയിൻ ചെയ്തൊരു വ്യക്തി, അയാൾ കുറച്ച് കഴിയുമ്പോൾ അയാളുടെ ഈ ഡെവലപ്മെൻറ്റ് എന്നൊരു പ്രോസസ്സിലൂടെ അയാൾ എന്ത് ചെയ്യും, കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു അസിസ്റ്റൻറ്റ് സെയിൽസ് മാനേജറാവും, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ മെയിൻ സെയിൽസ് മാനേജറാവും, പിന്നെ ജനറൽ മാനേജറാവും, അങ്ങനെ കയറി വരും. അല്ലേ?
അങ്ങനെ അയാൾ വിരമിക്കുമ്പോഴേക്ക് ചിലപ്പം ആ സ്ഥാപനത്തിൻ്റെ ടോപ്പ് ലെവലിലെത്തും. അപ്പോൾ ആ സ്ഥാപനം നിലനിൽക്കുന്ന കാലത്തോളം അവിടുത്തെ എംപ്ലോയീസിനെ ഡെവലപ്പ് ചെയ്യാനുള്ള ആ ഒരു ഡെവലപ്മെൻറ്റ് എന്നുള്ള ആ ഒരു പ്രോസസ്സ് അവിടെ തുടർന്നു കൊണ്ടേയിരിക്കും. അതിനൊരു അറ്റം ഉണ്ടാവില്ല. അതാണ് പറഞ്ഞത്, അതൊരു കണ്ടിന്യൂസ് പ്രോസസ്സാണെന്ന് പറഞ്ഞത്. അടുത്തത് ഇറ്റ് ഈസ് പ്ലാൻഡ് ഓർഗനൈസ്ഡ് ആൻഡ് സിസ്റ്റമാറ്റിക് പ്രോസസ് ഓഫ് ലേണിംഗ്. ഇത് പറഞ്ഞാൽ നമുക്ക് കാര്യങ്ങൾ പഠിച്ചെടുക്കാനുള്ള, വ്യക്തികൾക്ക് അവരുടെ എക്സ്പീരിയൻസിലൂടെയും മറ്റുള്ള ആളുകളുമായിട്ട് ഇടപഴകുന്നതിലൂടെയൊക്കെ കാര്യങ്ങൾ പഠിച്ചെടുക്കാനുള്ള ഒരു പ്ലാൻഡ് ആയിട്ടുള്ള, ഒരു ഓർഗനൈസ്ഡ് ആയിട്ടുള്ള, അതേപോലെ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള, ഒരു ശാസ്ത്രീയമായ രീതിയിലുള്ള ഒരു ലേണിംഗ് പ്രോസസ്സാണെന്ത് മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ല വെറുതെ മാനേജ്മെൻറ്റ് ഡെവലപ്പ് ചെയ്യല്ല, നമ്മൾ എംപ്ലോയീസിന് ഡെവലപ്പ് ചെയ്ത് വരാനുള്ള ആ ഒരു പ്രോസസ്സ്, അവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കാനുള്ള ആ ഒരു പ്രോസസ്സ്, ആ ഒരു സാഹചര്യം നമ്മൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? വ്യക്തമായ പ്ലാനിങ്ങോട് കൂടി നമ്മളെ ഓർഗനൈസേഷണൽ സ്ട്രക്ചറിൽ തന്നെ എംപ്ലോയീസിനെ കൃത്യമായ രീതിയിൽ അവിടെ കാര്യങ്ങൾ പഠിച്ചെടുക്കാൻ കഴിയുന്ന രീതിയിലാണ് നമ്മൾ ഓർഗനൈസേഷൻ്റെ സ്ട്രക്ചർ പോലും രൂപം കൊടുക്കുക. ഓക്കെ, അങ്ങനത്തെ ഒരു സിസ്റ്റമാറ്റിക് പ്രോസസ്സാണെന്ത് നമ്മൾ, അതായത് ഒരു നല്ലൊരു സ്ഥാപനമാണെങ്കിൽ, ഒരു നല്ല മാനേജ്മെൻ്റ് ആണെന്നുവെച്ചെങ്കിൽ അവർ ഒരു ഓർഗനൈസേഷൻ്റെ സ്ട്രക്ചർ രൂപം കൊടുക്കുമ്പോൾ പോലും, നമ്മുടെ ഓർഗനൈസേഷൻ്റെ സ്ട്രക്ചർ നമ്മൾ ഡിസൈൻ ചെയ്യുമ്പോൾ പോലും, അല്ലെങ്കിൽ എംപ്ലോയീസിന് വേണ്ടിയിട്ടുള്ള ഓരോ ഡ്യൂട്ടികളും അവരുടെ ഓരോ റെസ്പോൺസിബിലിറ്റിയും നമ്മൾ എന്ത് ചെയ്യും, ഡിഫൈൻ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഓരോ എംപ്ലോയീസിനുള്ള ഡ്യൂട്ടിയും റെസ്പോൺസിബിലിറ്റിയൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്ന സമയത്ത് നമ്മൾ കൃത്യമായ രീതിയിൽ എംപ്ലോയീസിന് കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ പഠിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ അതൊക്കെ അസൈൻ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ചുരുക്കി പറഞ്ഞാൽ സ്ഥാപനത്തിലുള്ള ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അവിടെ എംപ്ലോയീസിന് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടോ, എംപ്ലോയീസിന് അവിടെ ഒരു ലേണിംഗ് പ്രോസസ്സ് നടക്കുന്നുണ്ടോ, കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ പഠിച്ചെടുക്കാനുള്ള പ്രോസസ്സ് നടക്കുന്നുണ്ടോ, അതിലൂടെ അവർക്ക് ഡെവലപ്പ് ചെയ്ത് വരാനുള്ള ഒരു സാഹചര്യമുണ്ടോ, അത് നമ്മൾ എപ്പോഴും സ്ഥാപനത്തിൻ്റെ ഏതൊരു കാര്യം തീരുമാനിക്കുമ്പോഴും നമ്മൾ നോക്കണം. ഓക്കെ, അപ്പോൾ അത് വെറുതെ ഉള്ളൊരു സ്വഭാവമല്ല, ഇതൊരു പ്ലാൻഡ് ഓർഗനൈസ്ഡ് ആൻഡ് സിസ്റ്റമാറ്റിക് പ്രോസസ് ഓഫ് ലേണിംഗ് ആണ്. ഓക്കെ, ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഇമ്പോർട്ടൻസ് ഓഫ് മാനേജ്മെൻറ്റ് ഓർ എക്സിക്യൂട്ടീവ് ഡെവലപ്മെൻ്റ് ആണ്. മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റ് അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് ഡെവലപ്മെൻറ്റിൻ്റെ ഇമ്പോർട്ടൻസ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് പെട്ടെന്നൊന്ന് പറഞ്ഞു പോകാം. ഒന്ന് ടെക്നോളജിക്കൽ ചേഞ്ചസ് ആണ്. നമ്മുടെ സ്ഥാപനത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടിൽ വരുന്ന ടെക്നോളജിക്കൽ ചേഞ്ചസുമായിട്ടൊക്കെ നമുക്ക് പെട്ടെന്ന് പൊരുത്തപ്പെടാൻ, അതുമായിട്ട് ഇടപഴകാനൊക്കെ നമുക്ക് ഈസി ആയിട്ട് സാധിക്കും. കാരണം എന്താണ്, നമ്മൾ എംപ്ലോയീസ് എന്ന് പറഞ്ഞാൽ അവർക്ക് എപ്പോഴും നമ്മൾ ഡെവലപ്മെൻറ്റ് പ്രോസസ്സ് കൊടുക്കുന്നുണ്ട്. അവർക്ക് കാര്യങ്ങൾ പഠിച്ചെടുക്കാനും ഉള്ള കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത് കൊണ്ട് അവർ ഓട്ടോമാറ്റിക്കലി ഏത് സാഹചര്യമായിട്ടും, ഏത് ടെക്നോളജിക്കലായിട്ട് മാത്രമല്ല ഏതൊരു ചേഞ്ചുമായിട്ടും അവർക്ക് പെട്ടെന്ന് പൊരുത്തപ്പെടാൻ കഴിയും. ഓക്കെ, അങ്ങനെ കഴിയുന്നുണ്ടെങ്കിൽ നമ്മൾ അവർ ഡെവലപ്ഡ് എന്ന് പറയാൻ പറ്റുള്ളൂ. ഓക്കെ, രണ്ടാമത് ഇൻക്രീസ് ഇൻ സൈസ് ഓഫ് ഓർഗനൈസേഷൻ. ഓർഗനൈസേഷൻ്റെ വലിപ്പം കൂടുതലാണെങ്കിലും എന്ത് ചെയ്യും, ഈ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റ് കൃത്യമായ രീതിയിൽ നടക്കുന്ന ഒരു സ്ഥാപനമാണെങ്കിൽ അവിടെ ഈസി ആയിട്ട് കാര്യങ്ങളെ മാനേജ് ചെയ്യാൻ പറ്റും. അതേപോലെ സോഷ്യൽ ആൻഡ് കൾച്ചറൽ ചേഞ്ച്, നമ്മുടെ സോഷ്യൽ ആയിട്ടുള്ള മേഖലകളിലും അതേപോലെ തന്നെ നമ്മുടെ കൾച്ചറൽ രംഗത്തും വരുന്ന ചേഞ്ചസ്. നിങ്ങൾക്കറിയാം, നമ്മുടെ സാമൂഹികമായിട്ട് രീതിയിൽ നമ്മുടെ സാംസ്കാരിക മേഖലകളിലൊക്കെ ഇപ്പോൾ പ്രത്യേകിച്ചും മാറ്റങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ആ മാറ്റങ്ങളുമായിട്ടൊക്കെ ഇപ്പോൾ നമുക്ക് പെട്ടെന്ന് പൊരുത്തപ്പെടാൻ എന്ത് ചെയ്യും, അല്ലെങ്കിൽ അതുമായിട്ട് നമ്മുടെ സ്ഥാപനം അഡ്ജസ്റ്റഡ് ആകാൻ വളരെ ഈസി ആയിരിക്കും. ഓക്കെ, അടുത്തത് ഇറ്റ് ഈസ് എ ലോങ് ടേം ഇൻവെസ്റ്റ്മെൻറ്റ്, പ്രധാനപ്പെട്ട ഒരു പോയിൻ്റാണ്. ഈ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റ് നമ്മുടെ സ്ഥാപനത്തിൽ കൊണ്ടുവരിക എന്നുള്ളത് ചിലപ്പോൾ നമുക്ക് കുറച്ച് എക്സ്പെൻസ് ആയിട്ടുള്ള കാര്യമായിരിക്കും. കാരണം എന്താ, അതിന് പറ്റിയിട്ടുള്ള ഒരു ഓർഗനൈസേഷണൽ സ്ട്രാറ്റജി വേണം, അതിന് പറ്റിയിട്ടുള്ള കൃത്യമായ പ്ലാനിങ് നടപ്പിലാക്കണം, അതേപോലെ തന്നെ ആ പ്ലാനിങ് അനുസരിച്ച് കാര്യങ്ങൾ കൊണ്ടുവരണം, അതിനുള്ള എക്സ്പേർട്ടായിട്ടുള്ള എംപ്ലോയീസ് വേണം. ഇതൊക്കെ വേണമെന്നുവെച്ചെങ്കിൽ കുറച്ച് എക്സ്പെൻസ് ആയിരിക്കും തുടക്കത്തിൽ. പക്ഷേ ശരിക്കും അതൊരു എക്സ്പെൻസ് ആയിട്ട് കാണേണ്ട ആവശ്യമില്ല, അതൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് കണ്ടാൽ മതി. കാരണം നമ്മൾ ഫ്യൂച്ചറിലേക്ക് ചെയ്യുന്ന ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആണ് അത്. കാരണം എന്താണ്, ഈ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റ് കൃത്യമായ രീതിയിൽ നടപ്പിലാക്കിയാൽ നമുക്കെന്ത് ചെയ്യും, ഭാവിയിലേക്ക് നമ്മുടെ നിലവിലുള്ള എംപ്ലോയീസിൽ നിന്ന് തന്നെ നല്ല നല്ല മാനേജേഴ്സിനെ ഫ്യൂച്ചറിലേക്കുള്ള നമ്മുടെ കോമ്പറ്റൻ്റ് ആയിട്ടുള്ള മാനേജേഴ്സിനെ നമുക്ക് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ കഴിയും. അപ്പോൾ ഇപ്പോഴത്തെ ഒരു എക്സ്പെൻസ് എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താണ്, നമുക്ക് സ്ഥാപനത്തെ സംബന്ധിച്ച് അതൊരു ലോങ് ടേം ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. അത് ലോങ് ടേമിൽ നമുക്ക് എന്ത് ചെയ്യും, ഉപകാരപ്പെടും. അടുത്തത് കോമ്പറ്റീറ്റീവ് അഡ്വാൻറ്റേജ്. നമുക്ക്
ഈ ഒരു മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റ് നമുക്ക് നമ്മുടെ ഒരു കോർപ്പറേറ്റ് ലെവലിൽ, നമ്മുടെ സ്ഥാപനത്തിൻ്റെ ഒരു ബിസിനസ് ലെവലിൽ, ഒരു കോർപ്പറേറ്റ് ലെവലിൽ നമുക്ക് എന്ത് ചെയ്യും, ഒരു കോമ്പറ്റീറ്റീവ് അഡ്വാൻറ്റേജ് തരും. എന്താ കോമ്പറ്റീറ്റീവ് അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ, നമ്മുടെ സിമിലറായിട്ട് ബിസിനസ് ചെയ്യുന്ന ആളുകളിൽ നിന്ന് നമുക്കൊരു അഡ്വാൻറ്റേജ് കിട്ടും. അവർക്ക് കിട്ടുന്നതിനെക്കാട്ടിലും സെയിൽസും പ്രോഫിറ്റും നമുക്ക് നേടിയെടുക്കാൻ പറ്റും. അപ്പോഴാണ് നമ്മൾക്ക് കോമ്പറ്റീറ്റീവ് അഡ്വാൻറ്റേജ് എന്ന് പറയാം. ഓക്കെ, നമ്മളെ സെയിം, നമ്മളിപ്പോൾ ഇപ്പോൾ നമ്മൾ മഞ്ചേരി എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ് നമ്മൾ ബിസിനസ് ചെയ്യുന്നത്. ഓക്കെ, അല്ലെങ്കിൽ മലപ്പുറം ജില്ലയിൽ ഒന്നായിട്ട് നമുക്ക് ബിസിനസ് ഉണ്ട്. ആ മലപ്പുറം ജില്ലയിൽ നമുക്ക് നമ്മുടെ സെയിം അതേപോലെയുള്ള ബിസിനസ് ചെയ്യുന്ന സെയിം പ്രൊഡക്റ്റുകൾ വിൽക്കുന്ന ആളുകളെക്കാട്ടിലും കൂടുതൽ നമുക്ക് കച്ചവടവും ബിസിനസ്സും കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്കൊരു കോമ്പറ്റീറ്റീവ് അഡ്വാൻറ്റേജ് ഉണ്ടെന്ന് പറയാം. അപ്പോൾ നമ്മുടെ സ്ഥാപനത്തിൽ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റ് എന്നുള്ള ആ ഒരു പ്രോസസ്സ് കൃത്യമായ രീതിയിൽ നടപ്പിലാക്കുന്നതിലൂടെ നമുക്കൊരു കോമ്പറ്റീറ്റീവ് അഡ്വാൻറ്റേജ് നേടിയെടുക്കാൻ കഴിയും. ഓക്കെ, അടുത്ത ഒപ്റ്റിമം യൂട്ടിലൈസേഷൻ ഓഫ് റിസോഴ്സ്. നമ്മുടെ സ്ഥാപനത്തിലെ എല്ലാ റിസോഴ്സുകളും, അത് ഹ്യൂമൻ റിസോഴ്സ് ആയാലും മെറ്റീരിയൽ ആയാലും മറ്റു എല്ലാ റിസോഴ്സുകളും ഏറ്റവും നല്ല രീതിയിൽ എഫക്റ്റീവായിട്ടുള്ള രീതിയിൽ ഉപയോഗിക്കാൻ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റിലൂടെ നമുക്ക് സാധിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്തത്. നേച്ചർ ഓഫ് മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റ്, ഇമ്പോർട്ടൻസ് ഓഫ് മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റ്. ഇത് മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റ് എന്താണെന്നുള്ളത് കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റ് അതിൻ്റെ ആശയം എന്താണ്, അതിൻ്റെ ഒബ്ജക്റ്റീവ്സ് എന്താണെന്നൊക്കെ, അതൊക്കെ കൃത്യമായിട്ട് രീതിയിൽ കേട്ട ആളുകൾക്ക് ഈ ഒരു പോയിൻറ്റും എളുപ്പത്തിൽ മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ക്ലിയറായിട്ട് വായിക്കുക. ഓക്കെ, താങ്ക് യു.